ഹലോ എവരിവൺ, ഏവർക്കും എസ് കെ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതായത് മാർമല വാട്ടർഫോൾസ് എന്ന് പറയും. ഞങ്ങൾ 4 പേർ സംഘമാണ് ഈ യാത്രയിലുള്ളത്. നമ്മുടെ എന്നത്തെ പോലെ തന്നെ ശരണ്, നമ്മുടെ കോട്ടയത്തിന് സ്വന്തം ഉണ്ണിപ്പൂവ്, അഖില്, പിന്നെ ഞാനും. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ കോട്ടയത്ത് നിന്നും യാത്ര തുടങ്ങിയാണ്. കോട്ടയത്ത് നിന്ന് ഏകദേശം 45 കിലോമീറ്ററിനുള്ളിലാണ് ഈ മാർമല. ഒരു 1 ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയാണ്. ശരിക്കും പറഞ്ഞാൽ പ്ലാൻഡ് അല്ല, വാഗമൺ പോകാൻ രീതിയിൽ തന്നെ ഇറങ്ങിയാണ്. പോയ വഴിക്ക് ഉണ്ണിപ്പൂവാണ് പറഞ്ഞത്. നമുക്ക് അടുത്തൊരു വാട്ടർഫോൾസ് ഉണ്ട്, മാർമലയാണ്, അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഞങ്ങൾ 3 പേരും മാർമലയിൽ ഇതുവരെ പോയിട്ടില്ല. അതിൽ ഉണ്ണിപ്പൂ പോയിട്ടുണ്ട്, അത് കാരണം അവന് വഴികളൊക്കെ അറിയാം. അങ്ങനെ അവൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ വാഹനം ചെല്ലുന്നൊരു സ്ഥലം വരെയുണ്ട് മാർമല വാട്ടർഫോൾസിന് മുമ്പ്. അവിടെ കൊണ്ട് റോഡ് തീരുകയാണ്. അതായത് 4 വീലേഴ്സ് ചെല്ലുന്ന റോഡ് തീരുന്ന സ്ഥലം. അവിടെ നമ്മുടെ കാർ ഒതുക്കിയിട്ടു. അങ്ങനെ ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് അവിടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പാൻ്റൊക്കെ ഇട്ട് പോകുന്നത് ഭയങ്കര ദുഷ്കരമാണ്. കാര്യം ഒരുപാട് നല്ല രീതിയിലുള്ള കയറ്റോ ഇറക്കമോ ഒക്കെ ഉള്ള വഴികളാണ്. അപ്പോൾ എല്ലാവരും പാൻ്റൊക്കെ മാറി ഷോർട്സിലേക്ക് വന്നു. അങ്ങനെ ഷോർട്സൊക്കെ ഇട്ട് ഞങ്ങൾ പതുക്കെ ആ ഒരു വഴിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആദ്യം തന്നെ കുറേ അധികം സൈൻ ബോർഡ്സ് ഉണ്ട്. അങ്ങനെ നമ്മുടെ മർമ്മല എന്ന ഒരു അരുവി വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ 4 പേരൊക്കെ സംഘമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 1 ഡേ ട്രിപ്പാണ്. നമ്മുടെ വാഗമണിലെ വെള്ളച്ചാട്ടങ്ങളും ആ ഒരു സാധ്യതകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അവിടെ വളരെ ദുർഘടമായ വഴികളാണ്. കുറേ അധികം നമുക്ക് നടക്കുവാനുണ്ട്. നടക്കുമെന്ന് വെച്ചാൽ വളരെ നാരോ, അതായത് 1-2 പേർക്ക് ഒരുമിച്ച് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള വഴിയാണ് കൂടുതലും. അകത്തോട്ട് ചെല്ലും തോറും വഴിയുടെ വീതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു അരുവി പോലെ ഒരു വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നൊരു പാത്തുണ്ട്. അവിടെ മൊത്തം നമ്മുടെ ഈ കരിങ്കല്ല് പാകിയിരിക്കുകയാണ്. ഭയങ്കര വഴുക്കലുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്ലിപ്പർ അത്ര ബെറ്റർ ആണെന്ന് തോന്നുന്നില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചപ്പലെങ്കിലും ധരിക്കണം. അതുപോലെ കുറേ അധികം നമുക്ക് നടന്ന് കയറാനുണ്ട്. വഴി ഭയങ്കര ടാസ്ക് വഴിയാണ്. കണ്ടില്ല, ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള വഴിയേ ഉള്ളൂ. നല്ല ഹെവി ആംബിയൻസ് ആണ്. ശബരിമലയ്ക്ക് ഭയങ്കര ഫീലുണ്ടല്ലോ ഭഗവാൻ. ട്രക്കിംഗ് ഇച്ചിരി പാടാണ്. ഇതുവഴി ഒരുപാട് വഴികൾ സ്പ്ലിറ്റായി പോകുന്നുണ്ട്, ചെറിയ വഴികൾ. അപ്പോൾ എങ്ങനെ കറക്റ്റ് പോകണം നമുക്കറിയില്ല. എന്നാൽ ഉണ്ണിപ്പൂ നേരത്തെ വന്നത് കാരണം അവൻ്റെ റൂട്ട് അറിയാം. അപ്പോൾ അത് കാരണം അവൻ്റെ പുറകെ പോകുമ്പോഴത്തേക്ക് കൂന്നൊക്കെ ഇങ്ങനെ കൂവി വിളിച്ചിട്ടാണ് പോകുന്നത്. അതൊരു രസമാണ്. നമ്മുടെ മാർമല വെള്ളച്ചാട്ടത്തിനോട് അടുക്കും തോറും ആ ഒരു പ്രകൃതിയുടെ കളകളെന്നാണ്, അതായത് വെള്ളം ഇങ്ങനെ കുത്തി ഒലിക്കുന്ന സൗണ്ട്സും അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു വല്ലാത്തൊരു ഫീലാണ്. അത് തണുത്ത കാറ്റും ആ വെള്ളം കുത്തി ഒലിക്കുമ്പോഴുള്ള ഒരു സ്പ്രേ ചെയ്യുന്ന പോലത്തെ ഒരു വേപ്പേഴ്സും അതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങളൊക്കെ ഒരു തവണയെങ്കിലും ലൈഫിൽ പോകേണ്ട ഒരു സ്ഥലം കൂടിയാണ്. പമ്പ നഷ്ടമായിപ്പോയല്ലേ, വന്നില്ലായിരുന്നല്ലേ? ഉണ്ണിപ്പോയി എന്റെ പൊന്നോ, എന്നോ വ്യൂ അല്ലേ, പൊളി വൈബ്. സത്യമംഗലം കാട്ടിനുള്ളിലുള്ള വെള്ളച്ചാട്ടത്തിന് അടുക്കലാണ്. എന്റെ പേരറിയത്തില്ല, പക്ഷെ വെള്ളമാണ് വരുന്നത്. പട്ടി കോരിയിടുന്നുണ്ട്. പട്ടി
എന്നാ വൈബാണ് എൻ്റെ അച്ഛൻ. വേണ്ട കുടിച്ചാടും ട്രൈപ്പോഡ്. കല്ല് വെല്ലുന്നുണ്ട്. ഇപ്പാവല്ലേ ഇവിടുന്ന് എങ്ങനെ പൊക്കിയിരുന്നോ പാടാണ്. ശരി ഇല്ലിമുളം കാടുകളിൽ വല്ലവനും പാടി വരും. എന്നാ വൈബാണ് എൻ്റെ പോയി മച്ചാ. കാലൊന്നും പോവല്ലേ. സ്ലിപ്പറിയാ പൊളി. ഇതുവഴിയൊക്കെ നടന്നു പോകുമ്പോൾ നമുക്ക് ബാഹുബലിയിൽ ആ പാട്ട് സീനിലേക്ക് പാട്ടാണ്, മീൻസ് ആ പാട്ടാണ് ചുണ്ടിൽ വരുന്നത്. നമുക്ക് പാടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ചെറിയൊരു അപകടം ഉണ്ടായി. ഞാൻ ഈ ക്യാമറയുമായി നൈസായിട്ടൊന്ന് വീണു. ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കാല് കല്ലിനിടയ്ക്കൊന്ന് കുടുങ്ങി. അപ്പം അത് വീഴുന്ന ഒരു കാഴ്ച നിങ്ങളിപ്പം കാണാവുന്നതാണ്. ഈ ഇറങ്ങുന്ന ഈ ഒരു പാത്തിലാണ്. അപ്പം ഇങ്ങോട്ട് മറിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാം. സുഹൃത്ത് പറഞ്ഞത് കേൾക്കാതെ ഞാൻ ചെരുപ്പിട്ടുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് എനിക്ക് പറ്റിയ അബദ്ധം. കാല് സ്ലിപ്പായിപ്പോയി. നേരെ കല്ലിൻ്റെ ഇടയ്ക്കേക്കാണ് നമ്മൾ കാല് പോയത്. അവിടെ കുറേ നേരം നമ്മൾ ലോക്കായിപ്പോയി. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോണും വാച്ചും കാറിൻ്റെ കീയും എല്ലാം ഉൾപ്പെടെ ഞാൻ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. അത് നിങ്ങൾ കണ്ടതാണല്ലോ ആ വീഡിയോയിൽ. അപ്പം നിറയെ നമ്മുടെ ഉണ്ണിപ്പൂവ് നേരത്തെ വന്നതിനാൽ അവന് വഴി അറിയാൻ കറക്റ്റ് അവൻ ചെരുപ്പൊക്കെ ഊരി കറക്റ്റായിട്ട് അവൻ പോവുകയായിരുന്നു. അപ്പോൾ അവൻ്റെ പുറകെ ഞാൻ ചാടി ഇറങ്ങിയതാണ്. അങ്ങനെ അവിടെ മറിഞ്ഞു വീണു. നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ ആ മൊബൈൽ ഫോണിൻ്റെ കേസ് ഇളക്കി മാറ്റി. അത് മൊത്തം നനഞ്ഞു. അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ ടീഷർട്ടിലിട്ടത് തേച്ച് ഉണക്കിയെടുത്തിട്ട് അവിടെ ആ ഒരു പാറപ്പുറത്ത് വെക്കുകയാണ്. പക്ഷേ അവിടെ വെച്ചിട്ടും കുറച്ച് കാര്യമില്ലായിരുന്നു. നല്ല ഈ മഞ്ഞ് പോലത്തെ മഴത്തുള്ളികൾ അല്ലെങ്കിൽ വെള്ളത്തുള്ളികളോട് ഇങ്ങനെ പറന്ന് കാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടീഷർട്ടിൽ തുളച്ചിട്ട് നമ്മുടെ കാറിൻ്റെ കീയും മൊബൈൽ ഫോണും വാച്ചും എല്ലാം ആ ഒരു പാറപ്പുറത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് അവിടുന്ന് പ്രതിയെ ആ ചെരുപ്പ് അവിടെ തന്നെ ഊരിയിട്ടിട്ട് അടുത്ത വിഷ്വൽസ് പകർത്തുവാനായി നേരെ നമ്മുടെ ഉണ്ണിപ്പൂവിൻ്റെ പുറകെ അടുത്ത ഏരിയ നോക്കി മുമ്പോട്ട് നീങ്ങി കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അഖില് അവിടെ ഇച്ചിരി ഉയരം കൂടിയിട്ട് പാറപ്പുറത്ത് കയറി ഇരിപ്പുറപ്പിച്ചു. അവൻ സേഫായി. ബാക്കി ഉണ്ണിപ്പൂവ് ആ വെള്ളച്ചാട്ടത്തിന് മീൻസ് ഒരു ചെറിയ തോട് പോലുണ്ട്, അതിൻ്റെ അക്കരെ പോയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാനും പ്രതിയെ ഇപ്പോൾ അഖിലിനടുത്ത് നിന്ന് ഭാഗത്ത് കുറച്ച് വിഷ്വൽസ് പകർത്തിയിട്ട് നേരെ ഉണ്ണിപ്പൂ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴേ കുറച്ചുകൂടി മനോഹരമായിട്ട് കുറേ വിഷ്വൽസ് കിട്ടും. അതും ആ മോളിൽ നിന്ന് വെള്ളം കുത്തി ഒലിക്കുമ്പോഴുണ്ടല്ലോ ഒരു വെള്ളം സ്പ്രേ ചെയ്യുന്ന പോലെ ഒരു തണുത്ത കാറ്റും അന്യായ ഫീലാണ്. ഇതൊക്കെ ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത സ്ഥലങ്ങൾ തന്നെയാണ്. മസ്റ്റായിട്ടും കാണേണ്ട ഒരു സ്പോട്ടും കൂടെയാണ്.
മുകളിൽ നിന്ന് ആ വെള്ളത്തിന്റെ ഒരു കുത്തൊഴുക്ക് കാണുമ്പോൾ ഒരു പാൽപ്പുഴ ഒഴുകുന്ന പോലെ വളരെ എന്താ പറയുക, വളരെ വെളുത്ത ഒരു വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരികയാണ്. ആ കൂട്ടത്തിൽ ഈ മഞ്ഞ് കണങ്ങൾ പോലുള്ള ആ ഓരോ സ്പ്രേ പോലുള്ള ആ തണുത്ത കാറ്റുകൂടി ഒരു വെള്ളമുണ്ടല്ലോ, അന്യായ ഫീൽ. ആ കൂട്ടത്തിൽ കാറ്റുകൊണ്ട് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്. അങ്ങനെ ഞാനൊരു ഉയർന്നൊരു പാറപ്പുറത്ത് കയറി നിന്നിട്ട് ഒരു 360 ആംഗിളിൽ ഒരു ഷോട്ട് എടുത്തത്, നിന്ന് കറങ്ങിയ ഒരു വീഡിയോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് ആ ചുറ്റുമുള്ള സ്ഥലങ്ങൾ മൊത്തം നല്ല സൂപ്പറായിട്ട് കാണുവാൻ സാധിക്കും. പോയേക്കാം. പോളി ആ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ പോകാൻ തോന്നില്ല, അതുപോലത്തെ ഒരു ആംബിയൻസും ഫീലുമാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ. ചില സമയത്ത് പേടി വരും, ആ ഒരു കാറ്റും ആ ഒരു വെള്ളത്തിന്റെ ശക്തിയോട് കൂടുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. ഞങ്ങൾ ചെന്ന സമയം ഒരു 4-5 മണിയൊക്കെ ആയിരുന്നു. അത് വേറെ നല്ല വൈബായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്ന വഴി തന്നെ പാറയിടുക്കുകളിലൂടെ തന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് കയറിപ്പോകുന്നത്. ഇതല്ലേ വഴി? പോയി. അങ്ങനെ സുടിവെള്ള ചേപ്പിന് തീരുമാനമായി. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഈ മാർമല വെള്ളച്ചാട്ടം കാണുവാൻ സാധിച്ചത്. കാര്യം ഞങ്ങള് വാഗമണിലേക്ക് ഒരു 1 ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. അത് പ്ലാൻഡ് അല്ല, ചുമ്മാ അങ്ങ് പോവുകയായിരുന്നു. അപ്പൊ നമ്മുടെ ഉണ്ണിപ്പൂവാണ് പറഞ്ഞത് ഇതിനടുത്ത് നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. അങ്ങനെ നമ്മൾ നേരെ വണ്ടി നമ്മൾ തിരിച്ച് മാർമലയിലേക്ക് വന്നത്. വളരെ എന്താ പറയുക, എൻജോയബിൾ മൊമെന്റ് ആയിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. ഞാനൊന്നും മറിഞ്ഞു വീഴുകയും ചെയ്തു, ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് തിരിച്ച് നമ്മൾ വാഗമൺ ലക്ഷ്യമാക്കി പോകുവാനായി തിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്ക് അരികിലെത്തുമ്പോഴേക്കും ഇറ്റ്സ് മീ സുരേഷ് തിരുവല്ല, സൈനിങ് ഓഫ് SK വ്ലോഗ്സ്.